നമ്മളിവിടെ കാണാൻ പോകുന്നത് സാധാരണ സീലിംഗ് ഫാനിൻ്റെ സ്പീഡ് വേനലായി കഴിഞ്ഞാൽ കുറയുന്നതായി അനുഭവപ്പെടും. ഇതിന് ഒരു കപ്പാസിറ്റർ എന്നൊരു ഉപകരണം ഫാനിലുണ്ട്. ഇത് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് പഴയ സ്പീഡിൽ അനുഭവിക്കാം. സീലിംഗ് ഫാനിൻ്റെ കപ്പാസിറ്റർ എന്ന ഉപകരണമാണ് ഇത്. മാർക്കറ്റിൽ അവൈലബിളാണ്. 30 രൂപ കൊടുത്താൽ നമുക്ക് സീലിംഗ് ഫാനിന് സ്പീഡ് പഴയ പടി ഉണ്ടാകുന്നു. ഉടനടി സീലിംഗ് ഫാൻ മാറ്റേണ്ട ആവശ്യം നിലവിൽ ഇല്ല. വെറും 30 രൂപയ്ക്ക് സീലിംഗ് ഫാൻ പഴയ പടി തന്നെ വർക്ക് ചെയ്യുന്നു. ഇത് മാറ്റുന്ന വിധമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇതുപോലെ ഫാനിൽ ഉണ്ടാകുന്ന കപ്പാസിറ്ററാണ് വീക്കായതിനു ശേഷം നമുക്ക് സ്പീഡ് കുറയുന്നു. ഈ വീക്കായ ഈ കണ്ടൻസർ നമ്മൾ മാറ്റി ഫിറ്റ് ചെയ്യുന്ന വിധമാണ് കാണാൻ പോകുന്നത്. ഇതുപോലെ ഫാനിലുണ്ടാകുന്ന കപ്പാസിറ്ററിൻ്റെ കളർ കോഡ് വ്യക്തമായി നോക്കണം. ഇതിന് 2 ലീഡുകളുണ്ട്. ഫാനിൻ്റെ 2 ലീഡിലേക്കാണ് ഇത് കണക്ട് ചെയ്യുന്നത്. ഇത് ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് 2 പോളുകളും ലൂസ് ചെയ്തതിന് ശേഷം ഫാനിൽ നിന്നുള്ള 2 വയറുകളും അതുപോലെ കപ്പാസിറ്ററിൽ നിന്നുള്ള 2 വയറുകളും ഒരുപോലെ തന്നെ ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. ഇത് അടച്ചതിന് ശേഷം നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള നല്ല കപ്പാസിറ്റർ ഇതിലേക്ക് ആഡ് ചെയ്യുന്ന കണ്ടൻസർ ആ കപ്പിലേക്ക് തന്നെ വയ്ക്കുക. ഊരിയെടുത്ത ലീഡുകൾ വ്യക്തമായി നോക്കിയതിന് ശേഷം അതേ ലീഡുകളിലേക്ക് പുതിയ കപ്പാസിറ്റർ ചെയ്യുക. കളർ കോഡ് വ്യക്തമായി അതിനെ നോക്കി വയ്ക്കണം, ഇല്ലെങ്കിൽ ഫാൻ തിരിഞ്ഞ് കറങ്ങുന്നതാണ്. ഫാനിൻ്റെ റൊട്ടേഷൻ മാറാതെ അതേ ലീഡുകൾ തന്നെ ആ കണക്ടറിലേക്ക് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം അതേപടി സ്ക്രൂ ചെയ്ത് വയ്ക്കുക. താഴത്തെ 2 പോളുകളിലായിരിക്കും കപ്പാസിറ്റർ കണക്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഫാനിന് പുതുതായി വാങ്ങിയ അതേ സ്പീഡും കാറ്റും ലഭിക്കുന്നതാണ്. കപ്പാസിറ്റർ ചേഞ്ച് ചെയ്തു. സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ.